ഭാരതം ഒരു മതനിരപേക്ഷിത രാഷ്ട്രമാണ്. പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായൊരു രാഷ്ട്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും, എന്ന് മനസ്സിലാക്കുന്ന ഏത് വ്യക്തിക്കും, എന്ന് പ്രചരിപ്പിക്കുന്ന ഏത് വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് പാകിസ്ഥാൻ്റെ സ്ഥാപകൻ ആയ ജിന്നാ സാഹിബിൻ്റെ വ്യൂ എന്തായിരുന്നു. അവരൊരു മതേതര രാജ്യം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല എന്ന് ശശി തരൂർ സാറും പറയുന്നുണ്ട്. അവരാഗ്രഹിച്ചത് അവരുടെ ഇസ്ലാമിക് മതമനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ മെയിൻ പാർട്ടിയാണ്, അതിൻ്റെ എസ്റ്റാബ്ലിഷിംഗ് പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അത് മതേതര പാർട്ടിയാണ്. എന്നാലോചിച്ച് നോക്കി.